നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ എസ്പെഷ്യലി കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുമ്പോൾ അതെന്തിനെ ട്രിഗർ ചെയ്യുന്നുണ്ട്? ഇൻസുലിനെ ട്രിഗർ ചെയ്യുന്നുണ്ട്. അതേപോലെ സെറാട്ടോണിനും മെലാട്ടോണിനും ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഈ മെലാട്ടോണിൻ എന്നൊക്കെ പറയുന്നത് മെയിനായിട്ട് നമുക്ക് എന്തിനുള്ളതാണ്? ഉറക്കം വരാനുള്ളതാണ്. അതേപോലെ തന്നെ ഡൈജഷന് ഒരുപാട് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളെ ബോഡി എന്ത് ചെയ്യും? ആ ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു ഡൈജഷൻ നടക്കുന്ന നമ്മൾ അവിടെ ഫോക്കസ് ചെയ്യും, ഡൈജഷനിൽ ഫോക്കസ് ചെയ്യും. അപ്പോൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുതൽ അവിടെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? കോഗ്നിറ്റീവ്ലി ഡിമാൻഡിങ് ആയിട്ടുള്ള പഠിക്കൽ അല്ലെങ്കിൽ മെൻ്റൽ വർക്ക് അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടേക്കാരം. നമ്മൾ വിചാരിച്ച അത്ര നമുക്ക് ഫോക്കസ് കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഉറക്കം വന്ന മാതിരി അല്ലെങ്കിൽ ഒരു ലേസി ഫീലിലേക്ക് പോകും.